ഹലോ, ഞാൻ UAE-ലിരിക്കും. എന്റെ മമ്മിയും പപ്പയും ചെങ്ങന്നൂർ എടനാട് പറഞ്ഞ സ്ഥലത്ത് സ്റ്റക്കായി കിടക്കും. അവര് തന്നെയുള്ള ആരെങ്കിലും ഒന്ന് ഹെൽപ്പിനെത്തും പ്ലീസ്. എന്റെ മമ്മിയും പപ്പയും ഒന്ന് രക്ഷിക്കും. അവിടെ ആരും ഇല്ല. അപ്പുറത്ത് വീട്ടിലുണ്ട്, പക്ഷെ അവരും മേളിൽ സ്റ്റക്കായി കിടക്കും. 1-ാം നിലയുടെ മേളില. ഇന്നെങ്ങനെങ്കിലും അവരെ രക്ഷിക്കും പ്ലീസ്. ഇടനാടെന്ന് പറഞ്ഞ സ്ഥലത്താ, ചെങ്ങന്നൂരില്. അവിടെ ഭയങ്കര വെള്ളം മേല് വരെ എത്തി. പ്ലീസ് ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യും പ്ലീസ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിവിടെ കിടന്ന് എല്ലാരും വിളിക്കുക, നമ്പറെല്ലാം ബിസി ആയിട്ട് പോകുന്നു. പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എന്റെ മമ്മിയും പപ്പായും തന്നെയുള്ള അവിടെ.